ऑटोसोमल रेसेसिव डिसऑर्डर्स, ഓട്ടോസോമൽ റെസസീവ് ഡിസോർഡറിൻ്റെ ഇൻഹെറിറ്റൻസ് ആണ് ഈ ഒരു പിക്ചറിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നോർമൽ കോപ്പി ഓഫ് ജീനുള്ള ക്രോമസോം, ആൻഡ് ദിസ് ഇസ് ദ ക്രോമസോം വിത്ത് ഡിഫക്റ്റീവ് കോപ്പി ഓഫ് ജീൻ. ഈ റെഡ് കളർ ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഡിഫക്റ്റീവ് കോപ്പിയാണ്. സോ ദിസ് ഇസ് ദ പാറ്റേൺ ഓഫ് ഓട്ടോസോമൽ റെസസീവ് ഇൻഹെറിറ്റൻസ്. മദറിൻ്റെ ഒരു ക്രോമസോമിലെ ജീൻ എഫക്റ്റഡ് ആണ്, സോ ഷീ ഈസ് എ കാരിയർ. അതേപോലെ ഫാദറിൻ്റെ ഒരു ജീൻ കോപ്പി എഫക്റ്റഡ് ആണ്, സോ ഹീ ഈസ് എ കാരിയർ ടു. ദെൻ അവർക്ക് ഉണ്ടാവുന്നത് നാല് ഓഫ് സ്പ്രിംഗ് ആണ്, അതിൽ ഒരാൾ നോർമലും രണ്ടാൾ കാരിയറും ഒരാൾ എഫക്റ്റഡും ആണ്. ഇത് ഒരു റെസസീവ് ഇൻഹെറിറ്റൻസ് ആയതുകൊണ്ട് തന്നെ ഒരു കോപ്പി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ഡിഫക്റ്റീവ് കോപ്പി ഈ ഓഫ് സ്പ്രിംഗിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ഡിസോർഡർ ഉണ്ടാവില്ല, അവർ കാരിയർ ആയിരിക്കും. അതേപോലെ മദറും ഫാദറും അങ്ങനെയായിരുന്നു. രണ്ട് കോപ്പീസും ഡിഫക്റ്റീവ് ആയാൽ മാത്രമേ, അതായത് രണ്ട് ക്രോമസോമിലെയും ആ ഒരു ജീൻ ഡിഫക്റ്റീവ് ആയാൽ മാത്രമേ അവർക്ക് ഒരു ഡിസോർഡർ വരുള്ളൂ. സോ ഇതാണ് ഓട്ടോസോമൽ റെസസീവ് ഇൻഹെറിറ്റൻസ് കാണിക്കുന്ന പാറ്റേൺ. ബയോകെമിക്കൽ മ്യൂട്ടേഷൻസ് വഴി ഉണ്ടാവുന്നതാണ് ഇൻബോൺ ആയിട്ടുള്ള മെറ്റബോളിക് എറേഴ്സ്. അതിന് എക്സാമ്പിൾ ആണ് ഫിനൈൽ കീറ്റനൂറിയ ഓർ പി കെ യു, ആൽക്കാപ്റ്റനൂറിയ, ആൽബിനിസം ആൻഡ് ഗാലക്ടോസീമിയ. ഫീമെയിൽ അലനിൻ്റെ മെറ്റബോളിസത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള ഏതെങ്കിലും സബ്സ്റ്റൻസിൻ്റെ എൻകോഡ് ചെയ്യുന്ന ജീനിലുള്ള മ്യൂട്ടേഷൻസ് കൊണ്ട് ഉണ്ടാവുന്നതാണ് ഈ ഫീനൈൽ കീറ്റനൂറിയ, ആൽക്കാപ്റ്റനൂറിയ ആൻഡ് ആൽബിനിസം. ആൻഡ് എറർ ഇൻ മെറ്റബോളിസം ഓഫ് ഗാലക്ടോസ് കോസസ് ഗാലക്ടോസീമിയ. സോ ഇങ്ങനെയുള്ള ഡിസോർഡേഴ്സ് ഒക്കെ വരുന്നത് ഇവരുടെ മെറ്റബോളിസത്തിന് ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും സ്പെസിഫിക് എൻസൈംസ് ആബ്സെൻ്റ് ആകുമ്പോഴാണ്. ആ ഒരു ആബ്സെൻസിൽ ആ ഒരു മെറ്റബോളിക് പാത്വേ ബ്ലോക്ക്ഡ് ആകും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രോഡക്റ്റ് എ എന്ന് പറയുന്നത് പ്രോഡക്റ്റ് ബി ആയിട്ട് മാറ്റാനായിട്ട് ഒരു എൻസൈം വേണം. സോ ആ എൻസൈം അവിടെ ആബ്സെൻ്റ് ആണെങ്കിൽ പ്രോഡക്റ്റ് എ ബി ആയിട്ട് കൺവേർട്ട് ചെയ്യില്ല, പ്രോഡക്റ്റ് എയുടെ അക്യുമുലേഷൻ നടക്കും. സോ അവിടെ ഈ എൻഡ് പ്രോഡക്റ്റ് ഉണ്ടാവില്ല, ആ ഒരു മെറ്റബോളിക് ചെയിൻ ബ്ലോക്ക്ഡ് ആവും. ആൻഡ് ദിസ് ലീഡ്സ് ടു ഇൻബോൺ മെറ്റബോളിക് ഡിസോർഡേഴ്സ്. നൗ അബൌട്ട് ഫീനൽ കീറ്റനൂറിയ. ഫീനൽ കീറ്റനൂറിയ എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിലും സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിലും ദെൻ അതർ ടിഷ്യൂസിലൊക്കെ ഫീനൈൽ അലനിൻ വന്നിട്ട് അക്യുമുലേറ്റ് ചെയ്യും. ഫീനൈൽ അലനിൻ മാത്രമല്ല അതിൻ്റെ ഡെറിവേറ്റീവ്സ് ആയിട്ടുള്ള ഫീനൈൽ പൈറൂവിക് ആസിഡും ഫീനൈൽ ലാക്റ്റിക് ആസിഡും. അതേപോലെ തന്നെ ഇത് നമ്മുടെ ബോഡിയിൽ എക്സസ് ആയിട്ട് വരുന്നതുകൊണ്ട് ഇതിൻ്റെ എക്സ്ക്രീഷനും നടക്കും യൂറിനിൽ കൂടെ. ഈ ഒരു ഡിസോർഡറാണ് ഫീനൈൽ കീറ്റനൂറിയ എന്ന് പറയുന്നത്. നോർമൽ ഒരു പേഴ്സണിലുള്ള ഒരു കൺവേർഷൻ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഫീനൈൽ അലനിനെ തൈറസിനായിട്ട് മാറ്റും. അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലിവർ എൻസൈം ആണ് ഫീനൈൽ അലനിൻ ഹൈഡ്രോക്സിലേസ്. ഫീനൈൽ അലനിൻ ഹൈഡ്രോക്സിലേസ് എന്ന് പറഞ്ഞിട്ടൊരു എൻസൈം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു ഓട്ടോസോമൽ ഡൊമിനൻ്റ് ജീനാണ്. സോ ഫീനൈൽ കീറ്റനൂറിയ ഉള്ള ഒരു പേഷ്യൻറ്റിൻ്റെ ഈ ഫീനൈൽ അലനിൻ ഹൈഡ്രോക്സിലേസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ജീനിന് റെസസീവ് ബയോകെമിക്കൽ മ്യൂട്ടേഷൻ നടന്നിട്ടുണ്ടാവും. സോ ഈ ഒരു ഫീനൈൽ അലനിൻ ഹൈഡ്രോക്സിലേസ് എന്ന് പറഞ്ഞിട്ടൊരു എൻസൈം അവിടെ പ്രൊഡ്യൂസ് ചെയ്യില്ല. സോ അങ്ങനെയുള്ള ആൾക്കാരിൽ ഈ ഒരു കൺവേർഷൻ നടക്കില്ല, ഫീനൈൽ അലനിൻ ടു ടൈറസിൻ കൺവേർഷൻ നടക്കില്ല. ഫീലിയൻ അലനിൻ അവരുടെ ബോഡിയിൽ അക്യുമുലേറ്റ് ചെയ്യും. ആൻഡ് ദിസ് റിസൾട്ട്സ് ഇൻ ഫീനൈൽ കീറ്റനൂറിയ. ഫീനൽ പൈറൂവിക് ആസിഡ് ഒക്കെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിൽ വന്ന് അക്യുമുലേറ്റ് ചെയ്യുമ്പോൾ ഇത് ഡാമേജസ് ദ ബ്രെയിൻ സെൽ. സോ ബ്രെയിൻ സെല്ലിന് ഡാമേജ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിൽ ഐ ക്യു എന്ന് പറയുന്നത് ബിലോ 25 ആയിരിക്കും. ഇറ്റ് വിൽ കോസ് ഇഡിയസി. ദെൻ ചില കുട്ടികൾക്ക് നടക്കാനോ സംസാരിക്കാനോ ഉള്ള കഴിവുണ്ടാവില്ല. ദെൻ അതർ സിംറ്റംസ് ആണ് റെഡ്യൂസ്ഡ് ഹെയർ, പോർ സ്കിൻ പിഗ്മെൻറ്റേഷൻ, ഇറിറ്റബിലിറ്റി, ട്രെമേഴ്സ്, കൺവൽഷൻസ് എക്സെട്ര. സോ ദിസ് ഇസ് ഓൾ അബൌട്ട് ഫീനൽ കീറ്റനൂറിയ.